കോംറേഡ് മീഡിയ ഗ്രൂപ്പ് രാഷ്ട്രീയ വാരഫലം 21-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ 15-ാം നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് ഇനിയും കഷ്ടിച്ച് 48 മണിക്കൂറുകൾ മാത്രം. ഇന്ന് വൈകിട്ട് 7 മണിയോടുകൂടി പരസ്യ പ്രചാരണം പൂർണ്ണമാവുകയാണ്. തുടർന്നുള്ള മണിക്കൂറുകളിൽ സ്ഥാനാർത്ഥികളും അവരുടെ കൂട്ടരും ഒരുമിച്ച് പ്രധാനപ്പെട്ട വ്യക്തികളെയും ഭവനങ്ങളെയും സന്ദർശിക്കുന്ന പ്രക്രിയയിൽ ഏർപ്പെടും. എന്തായാലും ഒരു കാര്യം വളരെ പ്രകടമായിരിക്കുന്നു, കേരളത്തിൻ്റെ ചരിത്രത്തിൽ മുൻപൊരിക്കലും ഉണ്ടാകാത്ത വിധം ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു തെരഞ്ഞെടുപ്പാകാൻ പോവുകയാണ് ഏപ്രിൽ 6-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പ്. അതിൻ്റെ പ്രധാനമായ കാരണം ഈ തെരഞ്ഞെടുപ്പിലാണ് കേരള ചരിത്രം, അല്ലെങ്കിൽ കേരളം ഉണ്ടായതിനു ശേഷം ഒരു 3-ാം മുന്നണി സജീവമായി രംഗത്ത് വരുന്നത്. മുൻകാലങ്ങളിലൊക്കെ LDF UDF തമ്മിലുള്ള ഒരു മത്സരമായിട്ടാണ് കേരള രാഷ്ട്രീയം നിറഞ്ഞു നിന്നിരുന്നത്. എന്നാലിപ്പോൾ 3-ാം മുന്നണിയും ആവുന്നത്ര ആർജവത്തോടുകൂടി, കരുത്തോടുകൂടി, ഒരുക്കത്തോടുകൂടി തെരഞ്ഞെടുപ്പ് ഗോദയിൽ നിൽക്കുകയാണ്. 3-ാം മുന്നണി എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനമായി നാം ഉദ്ദേശിക്കുന്നത് BJP യെക്കുറിച്ചാണ്. കൂടെ നിൽക്കുന്ന സഖ്യകക്ഷികൾ സ്വാഭാവികമായി താരതമ്യേന പ്രാധാന്യം കുറഞ്ഞവയാണ്. വടക്കേ ഇന്ത്യയിൽ കഴിഞ്ഞ 6-7 വർഷങ്ങളായി ഭാരതീയ ജനതാ പാർട്ടി ആഞ്ഞടിച്ചെങ്കിലും കേരളത്തിൽ ഇതുവരെ അവർക്ക് കാര്യമായ സ്വാധീനം ചെലുത്താനായി കഴിഞ്ഞില്ല. വളരെ യാദർശികം എന്ന് പറയട്ടെ, ഒരു MLA കഴിഞ്ഞ അസംബ്ലിയിൽ അവർക്ക് പ്രദാനം ചെയ്യാൻ കഴിഞ്ഞു എന്നതൊഴിച്ചാൽ പിന്നീട് കാര്യമായ നേട്ടങ്ങളൊന്നും BJP ക്ക് കേരളത്തിൽ നേടാനായി കഴിഞ്ഞില്ല. അതിൻ്റെ വിശദമായ കാരണങ്ങൾ അപഗ്രഥിക്കുവാൻ ഞാൻ ശ്രമിക്കുന്നില്ല. ഏതായാലും BJP യെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ അവർ നൽകുന്ന പ്രാധാന്യം, അവരുടെ നിലവിലുള്ള 1 എന്ന് പറയുന്നത് ആവുന്നത്ര വർദ്ധിപ്പിക്കുക എന്നതാണ്. കേരളത്തിലുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും പൊതുസമൂഹത്തിനും, എന്തിന് പറയട്ടെ BJP ക്കുൾപ്പെടെ, അവർ കേരളത്തിലൊരു അധികാരത്തിൽ വരും എന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ചില സംഖ്യകളൊക്കെ അതിൻ്റെ ഉത്തരവാദപ്പെട്ട നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും ആ സംഖ്യയിലൊന്നുമല്ല അവരുടെ യഥാർത്ഥത്തിലുള്ള വിശ്വാസം, മറിച്ച് ആവുന്നത്ര വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുക, അവരുടെ ഇപ്പോഴുള്ള 1 എന്ന് പറയുന്നത് വർദ്ധിപ്പിക്കുക എന്നതിലാണ്. ഒരു സമയത്തൊക്കെ സംസ്ഥാനത്തിൻ്റെ BJP യുടെ പ്രസിഡൻ്റായ ശ്രീമാൻ K.സുരേന്ദ്രൻ പറഞ്ഞു, ഞങ്ങൾ 35-40 സീറ്റുകൾ വരെ നേടുമെന്ന്. 35-40 സീറ്റുകൾ നേടിയാലും ഞങ്ങൾ ഭരണത്തിലെത്തുമെന്ന് കൂടി കടന്നു പറയുവാൻ അദ്ദേഹം മടിച്ചില്ല. അതിൻ്റെ കണക്ക് ശാസ്ത്രം എന്താണ് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് ആർക്കും തന്നെ വ്യക്തമാകത്തക്ക രീതിയിൽ വിശദീകരിച്ചിട്ടുമില്ല. ഏതായാലും ആ ഒരു ആദർശ ആശയം ഇപ്പോൾ ആളുകൾ മറന്ന വട്ടാണ്. എന്തായാലും ഒരു കാര്യം വളരെ നിർണായകമാണ്, ഒറ്റപ്പെട്ട ചില മണ്ഡലങ്ങൾ ഒഴിച്ചാൽ ത്രികോണ മത്സരം ഇല്ല എന്ന് തന്നെ പറയാം. 2 മുന്നണികൾ തമ്മിലുള്ള മത്സരമാണ് 140 മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം മണ്ഡലങ്ങളിൽ നടക്കുന്നത്. അപൂർവം ചില മണ്ഡലങ്ങളിൽ ത്രികോണ മത്സരം ഉണ്ട് എന്ന് പറയാം. ഉദാഹരണമായി നേമം, കോന്നി, മഞ്ചേശ്വരം, തൃശ്ശൂർ തുടങ്ങിയതായ മണ്ഡലങ്ങളിൽ അവരുടെ വളരെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെയാണ് 3-ാം മുന്നണി നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് താരമൂല്യമുള്ള സ്ഥാനാർത്ഥികൾ ഉള്ള മണ്ഡലം എന്ന നിലയിൽ ആ മണ്ഡലം ജനശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. ഇവിടെ കാണേണ്ടതായ മറ്റൊരു കാര്യം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പ് ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് ദേശീയ നേതാക്കന്മാർ ഇവിടെ 2-3 പ്രാവശ്യം ഈ കൊച്ചു കേരളത്തിൽ വന്ന് പ്രചാരണം നടത്തി കഴിഞ്ഞിരിക്കുന്നു, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തിനു പറയട്ടെ, ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ 2 പ്രാവശ്യം ഈ സംസ്ഥാനം സന്ദർശിച്ചു കഴിഞ്ഞു. ദേശീയ അധ്യക്ഷൻ, BJP യുടെ ദേശീയ അധ്യക്ഷൻ JP നദ്ദ ഇവിടെ ആവർത്തിച്ച് സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. BJP യിലെ അനിഷേധ്യനായ നേതാവും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷാ ഇവിടെ ഇപ്പോഴും കേരളത്തിൽ ചുറ്റി സഞ്ചരിച്ച് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. പല കേന്ദ്രമന്ത്രിമാരും, കേന്ദ്ര ധനകാര്യമന്ത്രി ശ്രീമതി
നിർമ്മലാ സീതാരാമൻ സാധാരണയായി അവരൊന്നും അങ്ങനെ വലിയ പ്രചാരണത്തിന് പോകുന്ന മന്ത്രിമാരല്ല അവർ പോലും കേരളത്തിൽ വന്ന് പ്രചാരണത്തിൽ വ്യാപൃതരായി എന്നത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ് ശ്രീമതി സ്മൃതി ഇറാനി അതുപോലെയുള്ള വളരെ പ്രാധാന്യമുള്ള ദേശീയ നേതാക്കന്മാരെ മുഴുവൻ കേരളത്തിലെ പ്രചാരണത്തിന് ബിജെപി നിയോഗിച്ചു എന്ന് പറയുമ്പോൾ ഇതിന്റെ ദേശീയ പ്രാധാന്യം എത്രമാത്രം ഉണ്ട് എന്നുള്ളത് അനുമാനിക്കാവുന്നതേ ഉള്ളൂ ഏതാണ്ട് ഇതേ അവസ്ഥയിലാണ് യുഡിഎഫും എൽഡിഎഫും മുന്നണിയിൽ പ്രചാരണം നടന്നിട്ടുള്ളത് യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി പലവട്ടം കേരളം സന്ദർശിച്ചു കഴിഞ്ഞു ഇന്നും ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് അദ്ദേഹം തിരുവനന്തപുരത്ത് പ്രചാരണം ഏറ്റവും അവസാനം പൂർത്തിയാക്കി 6:30 അദ്ദേഹം കേരളം വിടും എന്നുള്ളതാണ് 7 വരെ മാത്രമേ പരസ്യപ്രചാരണം അനുവദിച്ചിട്ടുള്ളൂ അദ്ദേഹം 5:30 തലസ്ഥാന നഗരിയിലെ പൂജപ്പുര മൈതാനിയിൽ അദ്ദേഹത്തിൻ്റെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ സമാപനം കുറിച്ച് നേമത്ത് മത്സരിക്കുന്ന ശ്രീമാൻ കെ മുരളീധരനു വേണ്ടി പ്രചാരണം നടത്തി അദ്ദേഹം 6:30 കേരളം വിടും എന്നാണ് ഒടുവിൽ കിട്ടുന്നതായ റിപ്പോർട്ട് ശ്രീമതി പ്രിയങ്ക ഗാന്ധി തെക്ക് മുതൽ വടക്ക് വരെ ആഞ്ഞടിച്ച പ്രചാരണമാണ് നടത്തിയത് പ്രത്യേകിച്ച് കടൽത്തീര മേഖലയിൽ ആദിവാസി മേഖലയിലൊക്കെ ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഉണ്ടാക്കിയതായ തരംഗം ആളുകളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല രാത്രി 8:30-9:00 വരെ തെരുവീഥികളിൽ ആളുകൾ പ്രിയങ്ക ഗാന്ധിയെ കാണുന്നതിന് വേണ്ടി സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ കാട്ടാക്കട തുടങ്ങിയ പ്രദേശങ്ങളിൽ കാത്തുനിന്ന കാഴ്ച ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ് അതുപോലെ തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ സീതാറാം യെച്ചൂരി പ്രകാശ് കാരാട്ട് ബൃന്ദാർ കാരാട്ട് എസ് രാമചന്ദ്രൻ പിള്ള തുടങ്ങിയ ദേശീയ നേതാക്കൾ ആവർത്തിച്ച് കേരള സന്ദർശനം നടത്തി പ്രചരണം നടത്തുന്നുണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അസാധാരണമായ പ്രാധാന്യമാണ് ഈ തെരഞ്ഞെടുപ്പിന് ദേശീയ കക്ഷികൾ മുഴുവൻ നൽകിക്കൊണ്ടിരിക്കുന്നത് എൻ സി പിയും അതിൻ്റേതായിട്ടുള്ള ചില നേതാക്കളൊക്കെ ഇവിടെ വന്ന് പ്രചരണം നടത്തിക്കഴിഞ്ഞിരിക്കുന്നു ഒരു കാര്യം വളരെ വ്യക്തമാണ് കേരള സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം 2.74 crore സമ്മതിദായകർ April 6 പ്രഭാതത്തിൽ 7 പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ അവരെടുത്തിരിക്കുന്ന തീരുമാനം കേരളത്തിൻ്റെ ഭാവിയെ നിർണായകമായി സ്വാധീനിക്കുന്ന കാര്യത്തിൽ തർക്കമില്ല ഈ സമയത്തോടുകൂടി ഏകദേശം ഈ പൊതുസമൂഹം ഒരു തീരുമാനം മാനസികമായി എടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിലും അത്ഭുതപ്പെടാനില്ല അത്ര സാക്ഷരതയുള്ള രാഷ്ട്രീയ ബോധമുള്ള ഒരു സമൂഹമാണ് കേരളത്തിലുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് ഇനിയും വലിയ പ്രചാരണത്തിനൊന്നും വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല ഒരു കാര്യം കൂടെ നാം എടുത്തു പറയേണ്ടിയിരിക്കുന്നു ഈ അവസാന ദിവസങ്ങളിലൊക്കെ നടന്ന ആരോപണ പ്രത്യാരോപണങ്ങൾ മനുഷ്യ മനസ്സിനെ നന്നായി സ്വാധീനിച്ചിട്ടുണ്ട് LDFനെതിരായി കഴിഞ്ഞ 6-7 നടന്നുവന്ന അല്ലെങ്കിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആരോപണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പെരുമഴ പോലെ പെയ്ത കാലം നാം കണ്ടതാണ് ഈ ആരോപണങ്ങളൊന്നും തന്നെ വസ്തുതാപരമായി യുക്തിസഹജമായി നിഷേധിക്കുവാനോ തെറ്റാണെന്ന് തെളിയിക്കുവാനോ LDFന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പകല് പോലെ വ്യക്തമാണ് ആഴക്കടൽ വിവാദം ഏറ്റവും ഒടുവിൽ ഉണ്ടായിരിക്കുന്ന വൈദ്യുതി കച്ചവടം സംബന്ധിച്ച ഉടമ്പടി ഇതൊക്കെ പൊതുസമൂഹം വളരെ ഗൗരവമായി എടുത്തു കഴിഞ്ഞിരിക്കുന്നു അതുകൊണ്ട് തന്നെ മനുഷ്യ മനസ്സ് എങ്ങനെ പ്രവർത്തിക്കുമെന്ന് ആർക്കും പറയാനായി സാധിക്കുമല്ല ഒരു ഭരണ തുടർച്ച അവകാശപ്പെടുന്ന LDFന് ആ ഭരണ തുടർച്ച സംശയാതീതമായി ഉണ്ടാകുമെന്ന് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല ഇന്ന് സംസ്ഥാനത്തുള്ളത് ഒരു ഭരണമാറ്റത്തിന് വേണ്ടി കൊതിക്കുന്ന ഒരു സമൂഹം വളരെ ആർജവത്തോടുകൂടി കർമ്മഭൂമിയിൽ അരയും തലയും മുറുക്കി പ്രവർത്തിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് അതുകൊണ്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല അതിന് ആക്കം കൂട്ടുന്നതാണ് ഇപ്രാവശ്യത്തെ സ്ഥാനാർത്ഥി പട്ടിക തന്നെ LDFലാകട്ടെ UDFലാകട്ടെ BJPയിലാകട്ടെ യുവനിര വളരെ ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് മുൻപൊരിക്കലും ഉണ്ടാകാത്ത വിധം യുവതീ യുവാക്കളെ സ്ഥാനാർത്ഥികളായി രംഗത്ത് അവതരിപ്പിച്ച മുന്നണികളായി UDFും LDFും ഒരളവ് വരെ NDAയും ആയിക്കഴിഞ്ഞിരിക്കുന്നു അത് ജനങ്ങളുടെ ഇടയിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നാണ് ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത് 10, 30, 40 അടകുടിയായി കിടന്നിരുന്ന അല്ലെങ്കിൽ കുത്തകയായി വെച്ചിരുന്ന പല മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികൾ ഇന്ന് പിന്നണിയിലേക്ക് പോയിരിക്കുകയാണ്
പകരമെന്നവരാകട്ടെ ചുറുചുറുക്കുള്ള യുവതി യുവാക്കൾ അത് തന്നെ വലിയൊരു പരീക്ഷണമാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വലിയ പ്രധാനികൾ എന്ന് വിചാരിച്ചിരുന്ന പല സ്ഥാനാർത്ഥികളെയും അവർ ഒഴിവാക്കിയിരിക്കുന്നു എന്ന് പറയുന്നതും വളരെ പ്രധാനപ്പെട്ടതാണ് ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം രണ്ട് മന്ത്രിമാർ ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു സർവദാ ശക്തനാണെന്ന് അവകാശപ്പെടുന്ന ഇ പി ജയരാജനെ അവർ മാറ്റി നിർത്തിയിരിക്കുന്നു എ കെ ബാലനെ മാറ്റി നിർത്തിയിരിക്കുന്നു സി പി ഐയിലെ ആകട്ടെ നാല് മന്ത്രിമാരെയും അവർ മാറ്റി നിർത്തിയിരിക്കുന്നു ഇവർക്ക് പകരം വന്നവരാകട്ടെ ചെറുപ്പക്കാരായിട്ടുള്ള പുതുമുഖങ്ങൾ അതൊരു പക്ഷേ ചരിത്രം സൃഷ്ടിക്കും എന്ന് തന്നെയാണ് രണ്ട് മുന്നണിയെ സംബന്ധിച്ച് നമുക്ക് പറയാൻ സാധിക്കുന്നത് അതുകൊണ്ടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനശ്രദ്ധയെ ആകർഷിക്കുന്ന ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും എന്ന് പറയാനായി കഴിഞ്ഞത് എന്തായാലും ശരി പൊതുസമൂഹം വളരെ ഗൗരവമായി ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നു എന്നതാണ് സൂചന ആരോപണങ്ങൾ മനുഷ്യ മനസ്സിൽ നിന്ന് മാറിപ്പോകുമെന്ന് വിചാരിക്കാൻ പാടില്ല വളരെ ഉന്നതന്മാരായിട്ടുള്ള അധികാരസ്ഥാനത്തിരുന്ന ആളുകൾ കഠിനമായ ആരോപണത്തിന് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ആരോപണത്തിന് പോലും വഴിപ്പെട്ടിരിക്കുന്നു ബഹുമാന്യായ സ്പീക്കർക്കെതിരായിട്ടുണ്ടായ ആരോപണത്തെ നമുക്ക് ചെറുതായി കാണാനായി സാധ്യമല്ല മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ കുടുംബാംഗങ്ങൾക്കെതിരായിട്ടുള്ള ആരോപണങ്ങളെ നമ്മൾ ചെറുതായി കാണാനായി സാധിക്കുകയില്ല പിൻവാതിൽ നിയമനം നടത്തിയതിലൂടെ യുവതീ യുവാക്കൾ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ മുട്ടിലിഴയുന്ന കാഴ്ച ആരും വിസ്മരിക്കുമെന്ന് പോകുന്നില്ല വാളയാറിലെ ദയനീയമായിട്ടുള്ള കൊലപാതകത്തിൻ്റെ ചിത്രം മനുഷ്യ മനസ്സിൽ നിന്ന് മറഞ്ഞു പോകും എന്ന് തോന്നുന്നില്ല ഒരു ഭാഗത്ത് മുതലാളിത്ത വ്യവസ്ഥിതിക്കെതിരായി പ്രസംഗിക്കുകയും മറുഭാഗത്ത് മുതലാളിത്ത സംവിധാനങ്ങളെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്ന ഒരു വൈരുദ്ധ്യാത്മകമായ കാഴ്ചയാണ് നാം കാണുന്നത് ആഴക്കടൽ മത്സ്യബന്ധനത്തിൽ അമേരിക്കൻ കമ്പനികളുമായി രഹസ്യ ഉടമ്പടികൾ ഉണ്ടാക്കുന്നു മറുഭാഗത്ത് പറയുന്നു മുതലാളിത്തം നമ്മൾ അവസാനിപ്പിക്കണമെന്ന് എന്തൊരു തികഞ്ഞ വൈരുദ്ധ്യമാണ് ഈ പ്രചാരണത്തിലുള്ളത് ഇത് തിരിച്ചറിയുന്ന ഒരു പൊതുസമൂഹമാണ് കേരളത്തിലുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല ഇവിടെ നടന്നതായിട്ടുള്ള കൺസൾട്ടൻസി നിയമനങ്ങളെ സംബന്ധിച്ച് സ്വർണ്ണ കള്ളക്കടത്ത് അതുപോലെയുള്ള മറ്റ് കള്ളക്കടത്ത് ഡോളർ കള്ളക്കടത്ത് ലൈഫ് മിഷനിലെ അഴിമതി ബെവ്കോ ആപ്പിലെ അഴിമതി പമ്പ മണൽ വാരുന്നതിനുള്ള അഴിമതി തുടങ്ങിയതായ അഴിമതികൾ എന്നും അഴിമതികളായി ഇപ്പോഴും നിൽക്കുന്നു അതിൽ ആരോപിതരായിട്ടുള്ള ആളുകൾ അന്വേഷണത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്നു ബഹുമാന്യനായ സ്പീക്കർക്ക് പോലും ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥന്മാരുടെ മുൻപിൽ പോയി ഓച്ഛാനിച്ച് നിൽക്കേണ്ടതായ ദുസ്ഥിതി കേരള ചരിത്രത്തിലാദ്യമാണ് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമാണ് ഇത്രയും ഉന്നതമായ ഒരു സ്ഥാനം വഹിക്കുന്ന ഒരാൾ അന്വേഷണ ഏജൻസിയുടെ മുൻപിൽ പോയി കൈയും കെട്ടി നിൽക്കേണ്ടതായ ഒരു ദുസ്ഥിതി വളരെ ദയനീയമാണെന്ന് പറയാനിരിക്കാൻ നിവർത്തിയില്ല കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ കെ ടി ജലീൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ ഒളിച്ചും ബാത്തുമൊക്കെ പോയ കഥയും ഇവിടുത്തെ മാധ്യമങ്ങൾ വ്യാപകമായി പ്രചരിപ്പിച്ചതാണ് എന്തൊരു ദയനീയമായ അവസ്ഥയാണ് ഇതുപോലെ ഒരു ആക്ഷേപത്തിന് വഴിപ്പെട്ടതായിട്ടുള്ള ഒരു മന്ത്രിസഭ കേരളത്തിൽ മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ല ഉന്നതന്മാരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ സി അച്യുതമേനോൻ പി കെ വാസുദേവൻ നായർ ഇ കെ നായനാർ വി എസ് അച്യുതാനന്ദൻ തുടങ്ങിയതായിട്ടുള്ള ഉന്നതരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ നേതൃത്വം കൊടുത്ത ഇടതുപക്ഷ മുന്നണി മന്ത്രിസഭകൾ കേരളത്തിൽ ഭരിച്ചിട്ടുണ്ട് അന്നൊന്നും ഒരു സ്പീക്കറും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുൻപിൽ പോയി മുട്ടുമടക്കേണ്ടതായി വന്നിട്ടില്ല ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സംബന്ധിച്ചും കള്ളക്കടത്തിൻ്റെയും ഡോളർ കടത്തിൻ്റെയും കഥകൾ മെനഞ്ഞു കേട്ടിട്ടില്ല എന്തൊരു അസാധാരണമായ സാഹചര്യമാണ് കഴിഞ്ഞ 5 വർഷമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് തീർച്ചയായും കേരളത്തിലെ പൊതുസമൂഹം സാക്ഷരതയുള്ള സമൂഹം രാഷ്ട്രീയ ബോധമുള്ള സമൂഹം ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ പ്രതികരിക്കും വരുന്ന 6ാം തീയതി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ അഴിമതി എന്നേക്കുമായി അവസാനിപ്പിക്കണം അർഹരായിട്ടുള്ള ധാരാളം യുവതീ യുവാക്കൾ തൊഴിൽരഹിതരായി തെരുവീതികളിൽ അലയുകയാണ് അവർക്ക് ജോലി ലഭിക്കണം അവിഹിത നിയമനങ്ങൾ പിൻവാതിൽ നിയമനങ്ങൾ എന്നേക്കുമായി അവസാനിപ്പിക്കണം പാർട്ടിയുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളുടെ ഭാര്യമാർക്കും സഹോദരിമാർക്കും ഉള്ളതല്ല കേരളത്തിലെ ജോലികളെന്ന് അവർ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കണം അതോടൊപ്പമാണ് ക്ഷേമപ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയ പ്രകടന പത്രികയിൽ നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങൾ വാഗ്ദാനങ്ങൾ വെറും കടലാസിൽ അവശേഷിച്ചാൽ ജനം തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല ഇന്ന് ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് വച്ചിരിക്കുന്ന ഏറ്റവും വലിയതായിട്ടുള്ളൊരു വാഗ്ദാനം
ഒരു വർഷം 72000 രൂപ സാധാരണക്കാരന്റെ ഒരാളുടെ ബാങ്ക് അക്കൗണ്ടിൽ പ്രതിമാസം 6000 രൂപ നിരക്കിൽ ലഭിക്കും എന്നുള്ള വാഗ്ദാനം അത് എത്ര ശക്തമായി ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് മണിക്കൂറുകൾക്ക് തെളിയാൻ പോവുകയാണ് ഈ ഇന്റർനാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ ന്യായ പദ്ധതി പഞ്ചാബിലും ഛത്തീസ്ഗഡിലും ഒക്കെ നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു അതിന്റെ പ്രായോഗികതയെക്കുറിച്ച് ഇപ്പോൾ സംശയിച്ചിട്ട് കാര്യമില്ല ഏതായാലും ക്ഷേമ പെൻഷൻ ആയാലും കിറ്റ് വിതരണമായാലും എല്ലാം ആരുടെയും കയ്യിൽ നിന്ന് കൊണ്ടുവന്നതല്ല എന്നുള്ള കാര്യവും ജനങ്ങൾ വിസ്മരിച്ചിട്ടില്ല സഞ്ചി മാത്രമാണ് കിറ്റിൽ കേരള ഗവൺമെന്റിന്റെ സംഭാവന സഞ്ചിക്കുള്ളിലുള്ള വസ്തുക്കൾ മുഴുവൻ കേന്ദ്രം നൽകിയതാണ് അരിയും ഗോതമ്പും പഞ്ചസാരയും ഒക്കെ കേന്ദ്ര ഗവൺമെന്റ് സാധാരണക്കാർക്ക് നൽകുന്ന അല്ലെങ്കിൽ ദേശീയ ദുരന്തമുണ്ടാകുമ്പോൾ പ്രളയമുണ്ടാകുമ്പോൾ പകർച്ചവ്യാധി ഉണ്ടാകുമ്പോൾ നൽകുന്ന സഹായമാണ് 2013 ഡോക്ടർ മൻമോഹൻ സിംഗ് നടപ്പാക്കിയതായിട്ടുള്ള ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമപ്രകാരമാണ് ഇത്തരം ഭക്ഷ്യവസ്തുക്കൾ സാധാരണക്കാർക്ക് നൽകുന്നത് മറ്റു സംസ്ഥാനങ്ങളിൽ എന്തേ കിറ്റ് കൊടുക്കുന്നില്ല എന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രിയും ഭക്ഷ്യമന്ത്രിയും ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനുള്ള മറുപടി അവിടെ കിറ്റായി കൊടുക്കുന്നില്ല സഞ്ചിയില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ സാധനങ്ങൾ അവർക്കും കൊടുക്കുന്നുണ്ട് സഞ്ചിയിൽ കേരള സർക്കാരിന്റെ മുദ്രയടിച്ചു കൊടുത്താൽ അത് സർക്കാരിന്റെ സൗജന്യമാണെന്ന് പറയുന്നത് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ഇതിനെല്ലാം ഒരു തിരിച്ചടി ഉണ്ടാകും ജനം നന്നായി ആലോചിക്കും ഐക്യജനാധിപത്യ മുന്നണിയുടെയും വാഗ്ദാനങ്ങൾ നടപ്പാകുന്നതാണോ എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടെങ്കിലും അസന്നിഗ്ധമായി അത് നടപ്പാകുമെന്ന് തെളിയിക്കുന്ന ഉദാത്തമായ ഉദാഹരണങ്ങൾ അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് എന്തായാലും കാലം തെളിയിക്കാൻ പോകുന്നതായിട്ടുള്ള പല വാഗ്ദാനങ്ങളുടെയും ഉരകല്ലായി മറ്റന്നാൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ചരിത്രം സൃഷ്ടിക്കും ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.